Hi guys, you're watching Behind Woods Eyes YouTube channel. Please watch, like, share and subscribe. Hi, hello dear viewers. Welcome to the show Ice Break with Veena. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ജീവിതത്തെ വളരെ പോസിറ്റീവായി കാണുന്ന വളരെ സെൽഫ് മെയ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം സൗഭാഗ്യ. സൗഭാഗ്യ, വെൽക്കം ടു ദ ഷോ ഐസ് ബ്രേക്ക് വിത്ത് വീണ. എന്റെ പ്രോഗ്രാമുകളൊക്കെ കാണുന്ന എന്റെ ഒരു ആരാധികയല്ലേ? തീർച്ചയായിട്ടും. ഇങ്ങനെ ഞാനൊരു ഇൻട്രോ കൊടുക്കുന്ന ഇത്രയും കാലത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ്. സീരിയസ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറയേണ്ട ആവശ്യമില്ല, എന്തൊരു ഫാൻസ് ആണ്. അതെ, ഡാൻസ് കളിക്കുന്ന ഒരാള്. അപ്പൊ ഒരു ഡാൻസറിന്റെ എപ്പോഴും ആഗ്രഹങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയ ഡാൻസർ ആവണം, അങ്ങനെയുള്ള ആ ഒരു കരിയർ ഗ്രോത്ത് അങ്ങനെ മാത്രം ശ്രദ്ധിച്ചു പോകാനാണ് പൊതുവെ കാണുന്നത്. ഇതിനകത്തേക്ക് ഹ്യൂമർ കൊണ്ടുവരാം, ഈ ഹ്യൂമർ വർക്ക്ഔട്ട് ആവും എന്നുള്ള സാധനം എപ്പൊ കണ്ടുപിടിച്ചു സൗഭാഗ്യ? വീട്ടിൽ എപ്പോഴും ചിരി തമാശ കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് വീട്ടില്. ഇപ്പൊ അച്ഛൻ സ്ഥിരമായിട്ടും തമാശ പറഞ്ഞ് ചിരിപ്പിക്കുന്ന ഒരാളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കോമഡി അങ്ങനെയുള്ളതൊക്കെ എനിക്ക് ഭയങ്കര ഒരു താല്പര്യം ഉള്ളത് കൊണ്ടാണ് ഇതിലോട്ട് കൂടുതൽ ഒരു ഇൻട്രസ്റ്റ് തോന്നിയ കോമഡി ആയിട്ടുള്ള ഡയലോഗ്സ് ഒക്കെ ഇങ്ങനെ പറഞ്ഞ്. അത്രേ ഉള്ളൂ. എല്ലാവർക്കും തമാശ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും വീട്ടിൽ ചിരിയും ബഹളമായിരിക്കും. ഞാൻ സൗഭാഗ്യയുടെ ഇന്റർവ്യൂസ് നേരത്തെ കണ്ടപ്പോഴും എല്ലാത്തിനും പറഞ്ഞു കേട്ടു ഈ ഡബ് സ്മാഷ് എല്ലാം ബൈഹാർട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. എന്നാലും ഞാൻ വീണ്ടും ചോദിക്കുക, ഇത് മുഴുവൻ ഇങ്ങനെ ബൈഹാർട്ട് ഒറ്റ സ്ട്രെച്ചിൽ പറഞ്ഞു തീർക്കുന്നുണ്ടോ അതോ എഡിറ്റിംഗ് ആണോ, എന്താണ്? ചിലതിലൊക്കെ എഡിറ്റ് ചെയ്യാറുണ്ട്, പക്ഷെ കൂടുതലും കാണാതെ പഠിച്ച് പറയാറുണ്ട്. ഏറ്റവും കഷ്ടപ്പെട്ടത് ഏത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്? 2-3 വീഡിയോ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മഞ്ജു ചേച്ചിയുടെ ഒക്കെ ഡയലോഗ്സ് പറയുമ്പോ കുറെയൊക്കെ ഒറ്റ സ്ട്രെച്ചിൽ പറയുമ്പോ ആ ടൈമിങ് ഗ്യാപ്പ് മോഡുലേഷൻ എല്ലാം കൊണ്ടുവരുമ്പോ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. 2-3 പ്രാവശ്യമൊക്കെ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് ആ ഒരു ചാലഞ്ച് ആയിട്ട് ചെയ്യാൻ ഇഷ്ടമാണ്. സിംഗിൾ ടേക്കിൽ ഇത്രയും പറയണം എന്നുള്ളത്. എന്തെങ്കിലുമൊക്കെ ഡിഫറെന്റ് ആയിട്ട് ചെയ്യണമല്ലോ ആൾക്കാർ ചെയ്യുന്നില്ല. അപ്പൊ അതൊരു ചാലഞ്ച് ആയിട്ട് എടുക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ടാണ് മെനക്കെട്ടിരുന്ന് പഠിച്ച് ചെയ്യുന്നത്. പക്ഷെ ഇത് എപ്പോഴാണ് ഈ ഡബ് സ്മാഷ് എന്നൊക്കെ പറഞ്ഞ സാധനം ഈ ഒരു ഡാൻസറുടെ തലയിലേക്ക് വന്നത്? ആ ആപ്പ് വന്ന സമയത്ത് ഇങ്ങനെ വീട്ടില് ജസ്റ്റ് ചുമ്മാ ഇരുന്ന് ഇങ്ങനെ ചെയ്യുമായിരുന്നു. വീട്ടിലെല്ലാരും ആയിട്ട് അമ്മ അച്ഛൻ ഞാനൊക്കെ ഇരുന്ന് ഇങ്ങനെ വെറുതെ വീഡിയോസ് എടുക്കുമായിരുന്നു. അപ്പം എനിക്ക് ഇങ്ങനെ കൊള്ളാൻ തോന്നി വെറുതെ അപ്ലോഡ് ചെയ്തതാണ്. ഫസ്റ്റ് വീഡിയോ ആണ് വൈറൽ ആവുന്നത്. ഫസ്റ്റ് വീഡിയോ വൈറൽ ആയത് തന്നെയായിരുന്നു. എനിക്ക് കൊള്ളാലോ, അപ്പൊ ഈസി ആയിട്ടൊരു ഫെയിം കിട്ടുന്നു കൊള്ളാം എന്നുള്ളത്. അതെ, ആ സമയത്ത് ആദ്യത്തെ ഇന്റർവ്യൂസിലൊക്കെ ഞാൻ കണ്ടു ഈ ഡബ് സ്മാഷ് എല്ലാം മുറിയുടെ അകത്ത് അടച്ചിട്ടിരുന്നത് തന്നെത്താനെ ആരെ അമ്മയെ പോലെ അടുപ്പിക്കാതെയാണ്. ഇപ്പോഴും അങ്ങനെയാണോ? ഞാൻ വിചാരിച്ചു ഇപ്പൊ അമ്മയും കൂടെ കൂടിയിരിക്കുന്നത് കൊണ്ട്. അമ്മ കൂടെ ചെയ്യുമ്പോ കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെ അമ്മയെ ഭരിച്ച് അമ്മയെ ബോറടിപ്പിക്കുമ്പോ അങ്ങനെ ചെയ്യുമ്പോ ഇങ്ങനെ അമ്മയായതുകൊണ്ട് എന്നെ ചവിട്ടിക്കൂട്ടണില്ല. അതെ, അല്ല അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ ഭയങ്കര കോൺഫിഡൻസ് ആയി, ഇനിയിപ്പോ ആരുടെ മുന്നിലും ഈ ഡബ് സ്മാഷിന്റെ ഒക്കെ എഡിറ്റിംഗ് അങ്ങനെയൊക്കെയുള്ള ബാക്കി പരിപാടികളൊക്കെയോ മിസലേനിയസ് വർക്ക്സ് എല്ലാം ഞാൻ തന്നെ. പല പല പരിപാടികളാണ്, ഡാൻസ്, ഇതിനൊക്കെ കൂടെ എവിടെ സമയം കിട്ടുന്നത്? വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ, ഇത് മാത്രല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒരുപാട് സമയമുള്ളത്. എനിക്ക് ഡാൻസ് സ്കൂളാണ്. അപ്പം ഫ്രൈഡേ സാറ്റർഡേ സൺഡേ മാത്രമേ എനിക്ക് ക്ലാസ് ഉണ്ടാവുള്ളൂ. അപ്പൊ ബാക്കിയുള്ള ദിവസമൊക്കെ ഫ്രീ ആണ്. വേറെ എന്തെങ്കിലും ചെയ്യണമല്ലോ. ഈ RLVയിലെ സ്കൂൾ അല്ല കോളേജ് ടോപ്പർ ഒക്കെ ആയിരുന്നു ഞാൻ അറിഞ്ഞു. അങ്ങനെയൊക്കെ ആയിരുന്നല്ലേ? ഞാൻ വളരെ റിസർച്ച് ഒക്കെ നടത്തി എങ്ങനെ ആൾക്കാരെ അറിയിക്കാൻ ഇന്റർവ്യൂ അല്ലാതെ പത്രത്തിലേക്ക് കൊടുക്കുമ്പോ കുഞ്ഞായിട്ടല്ലേ വരുള്ളൂ. അത്രത്തോളം ആൾക്കാർ പരമാവധി മാർക്കറ്റിംഗ് കഷ്ടപ്പെട്ട് പഠിച്ച് വായിച്ചു. ഈ 4 ലക്ഷം ഫോളോവേഴ്സ് ഒക്കെ ഇൻസ്റ്റഗ്രാമില്, അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോ ഫാൻ ക്ലബും ഒക്കെ അറിഞ്ഞിട്ടില്ലല്ലേ? ഫോളോഡ് ബൈ സൗഭാഗ്യ വെങ്കടേഷ്. ഞാൻ കണ്ടു. അതൊരു ഫാൻസ് ക്ലബ് അല്ല കേട്ടോ, സൗഭാഗ്യ താര ഫാൻസ് ക്ലബ് എന്ന് കണ്ടു. ആരാണത് ഫോളോ ചെയ്തേക്കുന്നത്? അല്ല, അവര് ഒരു കുവൈറ്റിലുള്ള ഒരാളാണ്, ഒരു നല്ലൊരു ലേഡിയാണ്. അവര് പിന്നെ അവരുടെ മോളൊക്കെ പഠിപ്പിക്കാനൊക്കെ വിട്ടായിരുന്നു എന്റെ അടുത്ത്. അത് ഒരാള് നടത്തുന്ന ഒരു ആളാണല്ലേ. അവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതിനുവേണ്ടി അവരെനിക്ക് ഇഷ്ടംപോലെ ഗിഫ്റ്റ്സ് ഒക്കെ സെൻഡ് ചെയ്തായിരുന്നു. G-Shockന്റെ ഒരു വാച്ച്, അങ്ങനെ എനിക്ക് ആദ്യമായിട്ടാണ് എനിക്ക് അങ്ങനെയൊക്കെ ഗിഫ്റ്റ് കിട്ടുന്നത്. അപ്പൊ എന്നെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ലേഡിയുടെ പേജാണ്. ഫാൻസ് ക്ലബ് ഒന്നും ഇല്ല. ഈ അങ്ങനെ ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഗിഫ്റ്റുകൾ സെൻഡ് ചെയ്യുന്ന ഒരുപാട് പേരില്ലേ? ഇപ്പൊ ഷോപ്പ് ഒക്കെ ആണെങ്കിലും ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ എല്ലാം പരമാവധി മാർക്കറ്റിംഗ് സൗഭാഗ്യം ഞാൻ കാണാറുണ്ട്. തീർച്ചയായിട്ടും ഫ്രീ ആയിട്ട് കിട്ടുന്നല്ലേ. സൗഭാഗ്യം എങ്ങനെയാണ്? ഒരു ബ്രാൻഡ് കോൺഷ്യസ്, ബ്യൂട്ടി കോൺഷ്യസ് അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണോ?
ഇതുവരെ അല്ലായിരുന്നു, ഇപ്പൊ കുറച്ച് ആണ്. രണ്ടും ബ്രാൻഡ് കോൺഷ്യസ്, ബ്യൂട്ടി കോൺഷ്യസ്. ബ്യൂട്ടി കോൺഷ്യസ് അന്നും ഇന്നും ഒക്കെ കുറച്ചൊക്കെ ആയിരുന്നു. സൗന്ദര്യം ഇഷ്ടപ്പെടാത്ത ആരുമില്ല. ആരുമില്ല. പക്ഷെ വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളത് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആണല്ലേ? ഒരാത്തേന് ഏതെങ്കിലും ഒരു കാലം, ഇപ്പൊ സൗഭാഗ്യം എല്ലാവർക്കും അറിയാം, പക്ഷെ ഏതെങ്കിലും ഒരു സമയത്ത് അമ്മയുടെ കൂടെ പുറത്തൊക്കെ പോകുമ്പോ ചേച്ചിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടോ? ചേച്ചി നമുക്ക് പിന്നെയും സഹിക്കാം, ടച്ചപ്പ് ആണോ എന്ന് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അമ്മ പറഞ്ഞു നീ ഇങ്ങനെ ഡ്രസ് ചെയ്ത് വരണോണ്ടാണ് നിന്നെ ടച്ചപ്പ് ആണോ? ഞാൻ വെറുതെ കൂടെ. പിന്നെ അമ്മയെ കൊണ്ടു നടക്കുന്ന കുറച്ച് റിസ്ക് ആണ് കേട്ടോ. ഭയങ്കര സുന്ദരി ആയതുകൊണ്ട് കുറച്ചും കൂടെ ഞാൻ പ്രയത്നിക്കേണ്ടിയിരിക്കും. കാര്യമായിട്ടുള്ള ഒരു അമ്മ ഒരു വലിയ ത്രെട്ട് തന്നെയാണ്. അങ്ങനെയൊക്കെ ആരെങ്കിലും ചോദിച്ചു കേട്ടോ ദേഷ്യം വന്നിട്ടുണ്ടോ? അല്ല, എന്റെ സ്ഥിരമായിട്ട് അമ്മയുടെ ഭംഗി മോൾക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ആണല്ലേ? താനെ പോലെ അല്ല സൗഭാഗ്യത, ഇഷ്ടം പോലെ പറയണം. അമ്മയുടെ അടുത്ത് തിരിച്ചും പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ കുഴപ്പമില്ല. അമ്മ പിന്നെ പറയാം അതൊക്കെ വെറുതെ പറയാ സക്കുട്ടി എന്ന് പറയുമ്പോ ആയിക്കോട്ടെ. അമ്മയുടെ അടുത്ത് കംപ്ലൈന്റ് പറയാറുണ്ടല്ലേ? ആ ആന്റി എന്നോട് അങ്ങനെ പറഞ്ഞു. തീർച്ചയായിട്ടും എനിക്ക് വേറെ ആരുമല്ലോ അമ്മയുടെ അടുത്താണ്. അവരെന്നെ അങ്ങനെ പറഞ്ഞവരെ ഇങ്ങനെ എല്ലാം അമ്മ കോംപ്രമൈസ് ആക്കി തരുമല്ലേ? എല്ലാം അമ്മ ക്ഷമയോടെ ഇരുന്ന് കേട്ട് എല്ലാം കോംപ്രമൈസ്. ഇനി സഭയോട് ഞാൻ കുറച്ച് 5-8 ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ ചോദിക്കട്ടെ കേട്ടോ. ഭയങ്കരമായിട്ടുള്ള ചോദ്യങ്ങൾ ഇല്ല, എല്ലാം ഇങ്ങനത്തെ ചളു ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. സൗഭാഗ്യക്ക് ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണ്? എന്റെ അച്ഛൻ അമ്മ. ഞാൻ പ്രതീക്ഷിച്ച ഉത്തരവൊക്കെ തന്നെ. ഡാൻസ് പ്രോഗ്രാമും മൂവിയും ഒരേ സമയത്ത് വന്നാൽ ഏത് ചൂസ് ചെയ്യും എന്നുള്ളതായിരുന്നു. എനിക്കിപ്പോ മനസ്സിലായി അതിന്റെ ആൻസർ. ഒബ്വിയസ്ലി മൂവിയിലേക്കേ ഇല്ല അല്ലെ? ഭാവിയിൽ എന്തെങ്കിലും ഒരു മൂവിയിൽ ഞാൻ കാണട്ടെ. ശരി, ഏറ്റവും കൂടുതൽ തവണ ഡബ് സ്മാഷിൽ പെയർ ചെയ്തിട്ടുള്ളത് ആരുടെ കൂടെയാണ്? അർജുൻ ചേട്ടൻ. സൗഭാഗ്യ വെങ്കടേഷ് എന്നുള്ള പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. ഏറ്റവും കൂടുതൽ കാണുന്ന ഏതാണ്? ആദ്യം വെഡ് ഗ്രൈൻഡർ ആയിരുന്നു. സൗഭാഗ്യ വെഡ് ഗ്രൈൻഡേഴ്സ്. അതിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ടാണ് എന്റെ മുഖം ഞാൻ കുറെ ഗ്രൈൻഡറിന്റെ പടം മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്പം എന്റെ ഡബ് സ്മാഷ് സൗഭാഗ്യ, അത് വളരെയധികം സന്തോഷമാണല്ലേ? എങ്ങനെ സ്ഥിരമായി അത് സെർച്ച് ചെയ്തോണ്ടിരിക്കുന്ന ഒരാളാണോ? തീർച്ചയായിട്ടും ആണല്ലേ? സ്വന്തമായിട്ട് കേട്ടേക്കുന്ന ഒരു ഗോസിപ്പ് എന്താണ്? എനിക്ക് 2 അച്ഛനുണ്ട്. എന്റെ അച്ഛൻ അമ്മ അടുത്ത് നിൽക്കുന്നുണ്ട്. അതെ, അത് യൂട്യൂബിന്റെ താഴെയൊക്കെ ഈ സൗഭാഗ്യ വെങ്കടേഷ് എന്നല്ലേ, അപ്പൊ എല്ലാരും പറഞ്ഞ വെങ്കടേഷാണ് സൗഭാഗ്യയുടെ ആദ്യത്തെ അച്ഛൻ, രാജാറാം 2ാമത്തെ അച്ഛൻ. ഞാനത് എന്റെ അച്ഛനടുത്ത് പറഞ്ഞിട്ടുണ്ട്. വല്ല ആവശ്യം ഉണ്ടാകുമ്പോൾ എന്റെ പേര് അത് എല്ലാരും എന്നെ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. കുട്ടിയുടെ ആദ്യത്തെ അച്ഛൻ വേറെ അല്ലേ? ഇങ്ങനെ എന്റെ മുഖം കണ്ട് അങ്ങനെ ചോദിക്കാൻ അച്ഛന്റെ സെറോസ്കോപ്പിയോട് എങ്ങനെ അങ്ങനെ ചോദിക്കാൻ പറ്റും? ഒരു വലിയ എന്താണെന്നറിയില്ല ആൾക്കാർ. ഈ സൗഭാഗ്യ വെങ്കടേഷ്, എന്റെ അച്ഛൻ രാജാറാം. അതാണ് ഏറ്റവും വലിയൊരു കൺഫ്യൂഷൻ. എന്തുകൊണ്ടാണ് വെങ്കടേഷ് എന്നുള്ള പേരിട്ട്? അച്ഛനെ വെങ്കടി എന്നെല്ലാരും വിളിക്കാം. അതൊരു കുറച്ച് അതുകൊണ്ട് സ്റ്റൈലിഷ് പേരായിക്കോട്ടെ. രാജാ രാമസ്വാമി അയ്യർ എന്നായിരുന്നു, അത് പിന്നെ ചുരുക്കി രാജാറാം സ്റ്റൈലാക്കി രാജാറാം. എന്റെയും കൂടെ പേരെന്നാ മാറ്റായിരുന്നു. ഇത് ഞാൻ ആൻസർ ചെയ്യേണ്ടി വരില്ലായിരുന്നു. ഇങ്ങനെ ആരെങ്കിലും കേട്ട് കരയേണ്ടി വന്ന ഗോസിപ്പുകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ തന്നെ കരയിപ്പിക്കാനൊന്നും പറ്റുന്നില്ല. ഇല്ല അല്ലേ? ഭയങ്കര വിഷമിപ്പിക്കാനേ പറ്റുള്ളൂ. പേടിയില്ല, കുറച്ചൊരു ഭയം മാത്രമേ. പെറ്റ് നെയിംസ് എന്തൊക്കെയാണ്? സക്കുട്ടി. അത് ഞാൻ കേട്ടിട്ടല്ലോ. സക്കുട്ടി, സ്കൂട്ടി, സോപ്പ് പെട്ടി, ഇങ്ങനെ സ്കൂട്ടി സോപ്പ് പെട്ടി എന്നൊക്കെ വിളിക്കാനുള്ള ആ പേരിന്റെ ഒരു ഇതുപോലെ, പേരിന്റെ പോലെ അത്രേ ഉള്ളൂ. ശരി, ഓക്കെ. ഏറ്റവും കൂടുതൽ സൗഭാഗ്യയെ പ്രൊമോട്ട് ചെയ്തേക്കുന്ന ആളാരാണ്? പ്രൊമോട്ട് ചെയ്തേക്കുന്ന ഓൺലൈൻ പേജസ് തന്നെയാണ്. ഓൺലൈൻ പേജസ് തന്നെയാണ് എന്റെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത്. ഇപ്പൊ സ്മാർട്ട് പിക്സ് മീഡിയ, വെറൈറ്റി മീഡിയ, അങ്ങനെയൊക്കെയുള്ള പേജസ് ആണ് ഏറ്റവും കൂടുതൽ എന്നെ പോപ്പുലർ ആക്കി തന്നിട്ടുള്ളത്. സൗഭാഗ്യയുടെ ഒരു സൗന്ദര്യ സങ്കല്പം എങ്ങനെയാണ്? എനിക്കില്ല കേട്ടോ. ഇല്ല, വലിയ വില കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് എനിക്ക് സൗന്ദര്യ സങ്കല്പങ്ങളില്ല. അത് ശരി. ഏറ്റവും കൂടുതൽ ആളുകൾ സൗഭാഗ്യയുടെ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണ്? എന്തൊക്കെയോ ചോദിക്കാം. അല്ല, എന്നാലും കൂടുതൽ ആൾക്കാർ ഈ ചോദ്യം കേട്ട് കേട്ട് ഞാൻ മടുത്തു. സിനിമയിലേക്ക് വരുന്നത് ആണല്ലേ? അതിപ്പോ എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ്. അതായിരിക്കണം. ആണ്. എല്ലാരോടും ഞാൻ ഇല്ല ചേച്ചി ചേട്ടാ എന്ന് തന്നെയാണ്. അവര് വിചാരിക്കും ഞാൻ മറ്റേ ഈ ജാട കിട്ടാതെ അങ്ങ് ജാട പറയുന്നതാണെന്ന് വിചാരിക്കും. കിട്ടാത്ത മുന്തിരി. എന്റെ അമ്മച്ചിയാണ് സത്യം. എനിക്ക് പോകണ്ടാത്തോണ്ടാണ്. അത് ശരി. സത്യമായിട്ടും ഇങ്ങനെയുള്ള വരുന്നവരുടെ എല്ലാവരുടെയും ആത്യന്തികമായ ആഗ്രഹം സിനിമ എന്നായതുകൊണ്ട് നമ്മള് അങ്ങനെ വരണ്ടെന്ന് പറയുമ്പോഴും ജാട പറയുന്നതെന്ന് തന്നെ വിചാരിക്കാം. നോട്ട് ദി ജാഡ ഓഫ് ദി ഇന്ത്യ.
അത് ശരി. അങ്ങനെയാണെങ്കിൽ സൗഭാഗ്യയുടെ ഏറ്റവും വലിയ വിഷമം എന്താണ്? ഡാഡി ഇപ്പൊ ഇല്ല, അതാണ്. വേറെ എനിക്ക് വിഷമമൊന്നുമില്ല. ആണ്. ഡ്രീം എന്താണ്? ഡ്രീം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എന്താണോ നടക്കുന്നത് അതേപോലെ അങ്ങ് പൊക്കോട്ടെ. ഒരു വലിയ സ്വപ്നം അങ്ങനെയൊന്നുമില്ല. ഇനി ഞാനൊരു കാര്യം സൗഭാഗ്യയോട് ചോദിച്ചില്ലെങ്കിൽ എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ള, എല്ലാവരും എപ്പോഴും സൗഭാഗ്യയുടെ കമന്റ് ബോക്സ് നിറച്ചിടുന്ന ഒരു ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ. എങ്കിലാ ക്വസ്റ്റ്യൻ എന്താന്ന് സൗഭാഗ്യ തന്നെ പറയും. എനിക്ക് ചിരി വരിക. ക്വസ്റ്റ്യനും ആൻസറും സൗഭാഗ്യ തന്നെ പറയുന്നതായിരിക്കും. എന്റെ ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്തോളൂ, ഉടനെ തന്നെ ഞാൻ കൃത്യമായിട്ട് എന്താണ് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമയമാകട്ടെ എല്ലാം പറയാം എന്ന് പറയുന്ന ഒരു ആൻസർ ഉണ്ട്, ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. എനിക്ക് ക്വസ്റ്റ്യൻ പറഞ്ഞോ. അർജുൻ ചേട്ടൻ ആരാന്നായിരുന്നു ഇത് തന്നെ എല്ലാവർക്കും മനസ്സിലായി. എന്നാലും ഒരു സമയമാവട്ടെ. തീർച്ചയായിട്ടും സമയമാവട്ടെ. എന്തായാലും എല്ലാവർക്കും എല്ലാം മനസ്സിലായല്ലോ. സൗഭാഗ്യയുടെ വീട്ടില് അമ്മയും അമ്മൂമ്മയും കൂടാതെ വേറെ കുറെ ആൾക്കാരുണ്ട്. ആണോ? അമ്മൂമ്മ വേറെയാണ് താമസിക്കുന്നത്. ശരി. അപ്പൊ അമ്മയെ കൂടാതെ വലിയ ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടെന്ന് ഞാൻ കേട്ടു അല്ലേ? ഒരു സൗഭാഗ്യ അമ്മയും കൂടെ മാനേജ് ചെയ്യുന്നുണ്ടെന്ന്. കുറെ പട്ടിക്കുട്ടികൾ, കുറെ മീനുണ്ട്, കിളി, ഹാംസ്റ്റർ, അങ്ങനെ. സൗഭാഗ്യയുടെ ഇനിയത്തെ അടുത്ത ഒരു സ്റ്റെപ്പ് എന്താണ് എന്നൂടെ പറഞ്ഞ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അതാണ് ഞാൻ അന്വേഷിച്ചത്. അങ്ങനെ ഒരു സ്റ്റെപ്പ് ഒന്നും എനിക്കും കിട്ടിയിട്ടില്ല. എന്നാലും വഴിയെ നമുക്ക് കാണാല്ലേ. എപ്പോഴാ കാണാൻ പോണേ? ഓ, നമ്മളോട് പറയാതിരിക്കുന്ന പരിപാടിയല്ലേ. അങ്ങനെ ചെയ്യും തോന്നുന്നുണ്ടോ? തുറന്ന് സംസാരിക്കുന്ന ഒരാൾ അങ്ങനെ ചെയ്യും തോന്നുന്നു? ഇല്ലടാ, ഇല്ല. കണ്ണു നിറയും. എന്തായാലും വളരെ കുറച്ച് സമയം നമുക്ക് സംസാരിക്കാൻ കിട്ടിയുള്ളൂ. രണ്ടുപേർക്കും തിരക്കുകൾ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇപ്പത്തേക്ക് വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, താങ്ക് യു സോ മച്ച് സൗഭാഗ്യ.